ഫസ്റ്റ് സീസൺ മാച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ലാലേട്ടൻ്റെ റൂമിൽ കൂടി. ആസിഫിന്റെ കോസ്റ്റ്യൂം സ്റ്റൈൽ പിടിച്ചാലോ, ലൂസ് ആയിട്ടുള്ള ബനിയൻ ലൂസ്. സംവിധായകന്റെ പേരെഴുതി കാണിക്കുമ്പോൾ കൈയ്യടി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ അപൂർവമായിട്ടുള്ളൊരു സമയമാണ്. അപ്പൊ ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലാൽ സാറിന്റെ ട്രീറ്റ് ആണ് എന്ന് പറഞ്ഞു. ഇവർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റണല്ലോ. നമ്മുടെ ഇവന്റിൽ ഇപ്പോൾ രഞ്ജിത്ത് ഏട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ചോര കണ്ടാൽ തല തിരിഞ്ഞ വ്യക്തിയാണ് ഷാജി. പിന്നെ അഗൈൻ എടുത്ത് പറയേണ്ടത് എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയൊരു പുതിയ സുഹൃത്താണ് അന്നാബൻ. ഒരു സിനിമയെ നമ്മൾ പറഞ്ഞ സമയത്ത് തുടങ്ങുകയും തീരെയില്ല. അതുപോലെ തന്നെ നല്ലൊരു ഹോസ്റ്റ് ആണ്. വീട്ടിൽ കൊണ്ടുപോകാൻ ഭക്ഷണം തരിക എന്ന് പറയുന്നതിന്റെ അത്രയും സന്തോഷം സാറിന് വേറെ ഒന്നുമില്ല. ഉള്ള കുറച്ചു പേരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അവർക്ക് എല്ലാവർക്കും നമ്മളോടുള്ള ഒരു അസൂയ നമ്മുടെ ഈ കൂട്ടായ്മയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്നേക്കാൾ ടാലൻ്റ് ഉള്ള, എന്നേക്കാൾ കാണാൻ കൊള്ളാവുന്ന ഒരുപാട് പേര് ഒരു ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു 11 മണിയൊക്കെ ആകുമ്പോൾ ഷായ് സാർ ഇങ്ങനെ മൈക്കിൽ കൂടെ വിളിച്ച് പറയും, ആ ഇന്ന് ഭക്ഷണം എൻ്റെ കൂടെയാണ്, വീട്ടിൽ നിന്ന് കുറച്ച് സ്പെഷ്യൽ വരണ്ടെന്ന് പറയും. സിനിമയിൽ വന്നത് എങ്ങനെയാണെന്നുള്ളതല്ല, നിലനിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നന്നാക്കേണ്ടത്. എൻ്റെ കൂടെയുള്ള എല്ലാവരും, അർജുൻ, അശോകൻ, ഗണപതി, ബാലു, അവരുടെ ഫാമിലി, അപ്പം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വരുന്ന എൻ്റെ വീട്ടിൽ ട്രീ വെച്ചതും ലൈറ്റും സ്റ്റാർ ഇട്ടതും ഒക്കെ. ബിസിനസ് അല്ലെങ്കിൽ എൻ്റെ മാർക്കറ്റ് വലുതാക്കുക എന്ന് പറഞ്ഞൊരു ഉദ്ദേശം ഇല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മലയാളത്തിൽ തന്നെ ആയിരിക്കും. രാവിലെ കണ്ടാലും എൻ്റെ രണ്ട് കവിളിൽ വന്നിട്ട് മോനെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കൊഞ്ചിക്കും. എനിക്ക് സെൻട്രൽ ക്യാരക്ടർ പോലും വേണമെന്ന് ഞാൻ വാശി പിടിക്കുന്ന ഒരാളല്ലേ, എനിക്ക് നല്ല സിനിമയുടെ ഭാഗമാവുക എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ഞാൻ അർഹിക്കുന്ന ഒരു ശമ്പളം ഞാൻ ഡിമാൻഡ് ചെയ്യാറുണ്ട്. വെൽക്കം ആസിഫ് അലി. ആസിഫ് വെൽക്കം. താങ്ക് യു. ഫസ്റ്റ് ഓഫ് ഓൾ ഹാപ്പി ക്രിസ്മസ്. കാപ്പ സക്സസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, വളരെ മികച്ച അഭിപ്രായങ്ങൾ നേടുന്നു. അതിൻ്റെ ഒരു ആദ്യം തന്നെ കൺഗ്രാസ് പറയുന്നു. ആസിഫ് അലി പൃഥ്വിരാജ് മൾട്ടി സ്റ്റാർ സിനിമയാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഒരു ഗ്യാപ്പിന് ശേഷമാണ്, ഒരു സമയത്ത് സീനിയേഴ്സിൻ്റെ ഒരുപാട് മൾട്ടി സ്റ്റാർ സിനിമകൾ വന്നിട്ടുണ്ട്. ക്രിസ്ത്യൻ ബ്രദേഴ്സ്, 2020 എന്ന് പറഞ്ഞ് ഒരുപാട് സിനിമകൾ വന്നിരുന്നു. പിന്നീട് നിങ്ങൾ യങ്സ്റ്റേഴ്സിൻ്റെ ഒരു മൾട്ടി സ്റ്റാർ പടം കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് വരുന്നത്. എങ്ങനെയാണ് ഫസ്റ്റ് കിട്ടിയ റെസ്പോൺസ്, എങ്ങനെയാണത്? ഈ സിനിമ സംഭവിക്കുന്നത് വളരെ നല്ലൊരു കോസിന് വേണ്ടിയിട്ടാണ്. ഇത് മലയാള സിനിമയുടെയെന്നല്ല, ഏതൊരു സിനിമയുടെയും ബാക്ക് ബോൺ എന്ന് പറയുന്നത് അതിൻ്റെ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ എഴുത്തുകാരനാണ്. അപ്പോൾ അത്തരത്തിലുള്ള എഴുത്തുകാരുടെ, ഫെഫ്കെയുടെ റൈറ്റേഴ്സ് യൂണിയന് വേണ്ടിയിട്ട്, അവരുടെ പെൻഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ റൈറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു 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 ഫണ്ട് രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സിനിമ സംഭവിക്കുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു സോഷ്യൽ കോസിന് വേണ്ടി നടക്കുന്ന ഒരു സിനിമയായതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഈ സിനിമ നല്ല രീതിയിൽ വരുമെന്നുള്ളൊരു വിശ്വാസം എനിക്ക് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റായി വായിച്ച് മനസ്സിലാക്കി അത് ഇഷ്ടപ്പെട്ടതിന് ശേഷം, സാധാരണ സിനിമയ്ക്ക് വായിക്കുന്ന അത്ര അല്ലെങ്കിൽ പോലും ഒരു ശമ്പളവും ഫിക്സ് ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാവരും ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അത് വളരെ അപൂർവമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. കാര്യം നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു യൂണിയനോ അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവർ പറയുന്ന ഡേറ്റ്സിൽ അവിടെ പോയി ആ സിനിമ ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് എപ്പോഴും നടക്കാറുള്ളത്. പക്ഷേ ഇത് ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഐഡിയൽ ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പം തിയേറ്റർ ഓഫ് ഡ്രീംസും സരിഗമയും കൂടെ ആണ് കോ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന നല്ലൊരു ലാഭം, അല്ലെങ്കിൽ ആ കിട്ടുന്ന ലാഭം എന്ത് തന്നെ ആയാലും അത് ഈ റൈറ്റേഴ്സ് യൂണിയനിലേക്ക് പോവുകയും അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ തീർച്ചയായിട്ടും ഒരു നല്ല സ്റ്റാർ കാസ്റ്റ്. ഇപ്പം എനിക്ക് തോന്നുന്നു രാജേഷിൻ്റെ കൂടെ ഞാൻ സപ്തമശ്രീ തസ്കരയും അമർ അക്ബർ ആൻ്റണിയിലൊരു ചെറിയ ഒരു ടെയ്ലൻറ്റും അത്രയാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഈ സിനിമയിൽ വരുമ്പോൾ ഏകദേശം നമ്മൾ രണ്ടുപേരും ത്രൂ ഔട്ട്, നമ്മൾ കോമ്പിനേഷൻ സീൻസ് കുറവാണെങ്കിൽ പോലും രണ്ട് ലെയറിലായിട്ടാണ് നമ്മളുടെ ക്യാരക്ടേഴ്സ് നിൽക്കുന്നത്. ഈ രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ ട്രാവലാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. പിന്നെ അഗെയിൻ നമ്മൾ സാധാരണ ഒരു മൾട്ടി സ്റ്റാർ സിനിമകൾ വരുമ്പോൾ അതിൽ ഹീറോയിൻസിന് പ്രാധാന്യം കുറവായിരിക്കും, പക്ഷേ ഇതിൽ നേരെ മറിച്ചാണ്. ഇവർക്ക് അന്നബൻ ആണെങ്കിലും അപർണ ബാലമുരളി ആണെങ്കിലും ഇവരുടെ രണ്ടു പേരുടെയും ക്യാരക്ടേഴ്സിനുള്ള ഇമ്പോർട്ടൻസ് എന്താണെന്ന് സിനിമ കണ്ട എല്ലാവർക്കും മനസ്സിലായി കാണും. ഈ സിനിമ കഴിഞ്ഞ് നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ആ രണ്ട് ക്യാരക്ടേഴ്സുമാണ്. അപ്പോൾ അതൊക്കെയാണ് വലിയൊരു സന്തോഷം. പിന്നെ തീർച്ചയായിട്ടും ഷാജി കൈലാസിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതൊരു ഭയങ്കരമായ കാര്യം. ഞാൻ ഈ സിനിമയുടെ റിലേറ്റഡ് ഇൻ്റർവ്യൂസിലെല്ലാം ഞാൻ പറഞ്ഞു, നമ്മൾ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ സിനിമ കാണാൻ പോകുന്ന സമയത്ത് സംവിധായകൻ്റെ പേരെഴുതി കാണിക്കുമ്പോൾ കൈയ്യടി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അന്ന് ഷായ് സാറിൻ്റെ, പ്രത്യേകിച്ച് ഷായ് സാർ, മോഹൻലാൽ, ഷായ് സാർ, സുരേഷ് ഗോപി, ഷായ് സാർ, മമ്മൂട്ടി കോമ്പിനേഷനിലുള്ള, രഞ്ജി പണിക്കർ കോമ്പിനേഷനിലുള്ള സിനിമകൾ വരുമ്പോൾ നമുക്ക് അറിയാം തിയേറ്ററിൽ എങ്ങനെയാണ് റെസ്പോൺസ് എന്നുള്ളത്. അപ്പം അന്ന് മുതലേ നമ്മൾ, എനിക്ക് പേരെടുത്ത് അറിയാവുന്ന സംവിധായകരിൽ ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു വലിയ ഭാഗ്യം, ഞാൻ ഇൻഡസ്ട്രിയിൽ വന്ന സമയം മുതൽ എനിക്ക് ഒരുപാട് സീനിയർ ഡയറക്ടേഴ്സിൻ്റെ കൂടെ എൻ്റെ കരിയറിന് ആദ്യം മുതൽ വർക്ക് ചെയ്യാൻ പറ്റി. വളരെ കുറച്ച് പേരാണ് എനിക്ക് മിസ്സായിപ്പോയിട്ടുള്ളത്. അതിലൊരു വലിയ മിസ്സായിരുന്നു ഷായ് സാർ.
അപ്പം ഞാൻ ശരിക്കും സായി സാറിൻ്റെ സിനിമയിൽ ചെല്ലുമ്പം ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അതുപോലെ തന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം സാറിൻ്റെ സിനിമകളിലെ ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ സാറിനൊരു രൂപമൊക്കെ വെച്ചിട്ട് ഞാൻ വിചാരിച്ചിരുന്നത് വേറൊരു മനുഷ്യനെയാണ്. പക്ഷേ ഇദ്ദേഹം ഒരു ഭയങ്കര സാധുവായിട്ടുള്ള വളരെ നല്ല മനസ്സുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം നമ്മൾ ആക്ടേഴ്സിനോട് നല്ല ആ ലൊക്കേഷനിൽ എല്ലാവരോടും പെരുമാറുന്ന രീതിയും അതുപോലെ തന്നെ നല്ലൊരു ഹോസ്റ്റാണ്. വീട്ടിൽ കൊണ്ടുപോകാൻ ഭക്ഷണം തരിക എന്ന് പറയുന്നതിൻ്റെ അത്രയും സന്തോഷം സാറിന് വേറെ ഒന്നുമില്ല. അപ്പം ഒരുപാട് നല്ല ആളുകൾ കൂടിച്ചേർന്നൊരു സിനിമയാണ്. അപ്പോൾ അത് നന്നായി വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ശരി, നമ്മുടെ ഇവൻ്റിൽ ഇപ്പോൾ രഞ്ജിത്തേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ചോര കണ്ടാൽ തളരുന്ന വ്യക്തിയാണ് ഷാജിക്കുള്ള. അപ്പോൾ കുറച്ച് നേരം ഷാജിക്കുള്ള സാറുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് സാറ് ഒരു മിനിറ്റിൽ സംസാരിക്കുന്നതിനകത്ത് രണ്ടോ മൂന്നോ കൗണ്ടറും പലരെയും കളിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിപ്പം സ്റ്റേജിൽ കയറി എസ് എൻ സ്വാമി സാറ് സംസാരിച്ചു, സ്വാമി എന്തൊക്കെ പറയാം, കൗണ്ടർ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ കാണുന്ന സിനിമകൾ വേറൊരു തലമാണ്. ഈ ലൊക്കേഷനിൽ ആൾ ശരിക്കും ഭയങ്കര സ്ട്രിക്റ്റ്, ഇപ്പോൾ രാജുവേട്ടനത് ഇമിറ്റേറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. ഭയങ്കര സ്ട്രിക്റ്റ് ആണോ അത്, ചെറിയ കൗണ്ടറൊക്കെ പറഞ്ഞ അത്യാവശ്യം ഫണ്ണായിട്ടുള്ള ഒരു വൈബ് എങ്ങനെയാണ് ശരിക്കും? എനിക്ക് ഷായി സാറ് ഒരു രീതിയിലും ഞാൻ വിചാരിച്ചൊരു മനുഷ്യനല്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് ആളുകളൊക്കെ സംസാരിക്കാൻ പേടിക്കുന്ന ഭയങ്കര ടെററായിട്ടുള്ള ഒരു പ്രിൻസിപ്പളിനെ പോലത്തെ ഒരാളായിരിക്കും എന്നൊക്കെയാണ്. പക്ഷെ ഭയങ്കര ഫ്രീ ആണ് നമ്മുടെ ക്യാരക്ടേഴ്സിന്. ഇപ്പം എൻ്റെ ഈ സിനിമ കണ്ട എല്ലാവർക്കും ഒരു ആനന്ദ് എന്ന് പറഞ്ഞാൽ വളരെ നിഷ്കളങ്കനായ ഒരാളാണ്. ആനന്ദിൻ്റെ പേടിയും ആനന്ദ് ഫേസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അത് വെച്ചിട്ടാണ്, അത് വെച്ചിട്ടായിരിക്കാം അദ്ദേഹം എന്നെ ഇപ്പോൾ രാവിലെ കണ്ടാലും എൻ്റെ രണ്ട് കവിളിൽ വന്നിട്ട് മോനെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് കൊഞ്ചിക്കും. അത്രയും നിഷ്കളങ്കനായിട്ടുള്ളൊരു മനുഷ്യനാണ്. പിന്നെ ആഹാരം, എനിക്കും ആഹാരത്തിനോടുള്ളൊരു താല്പര്യം അദ്ദേഹത്തിന് അറിയാം. ഇപ്പോൾ ആനി ചേച്ചിയാണെങ്കിലും നമ്മൾ ലൊക്കേഷനിൽ, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വരില്ല, പക്ഷെ നമുക്കൊരു ഓണം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇതുപോലെ ചേച്ചി വന്ന് ഞാൻ കുറേ ഭക്ഷണം തന്നു. എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുതരും. അപ്പോൾ അതൊരു 11 മണിയൊക്കെ ആകുമ്പോൾ ഷായി സാർ ഇങ്ങനെ മൈക്കിൽ കൂടെ വിളിച്ച് പറയും, ആ ഇന്ന് ഭക്ഷണം എൻ്റെ കൂടെയാണേ, വീട്ടിൽ നിന്ന് കുറച്ച് സ്പെഷ്യൽ വരുന്നുണ്ടെന്ന് പറയും. പക്ഷേ ആ സമയത്ത് സാറ് വെജിറ്റേറിയനാണ് ഷൂട്ടിംഗ് ടൈമിൽ. അപ്പം ഞങ്ങളുടെ ഇടയിൽ നിന്നിട്ട് നോൺ വെജ് കഴിക്കും, നമ്മൾ നോൺ വെജ് കഴിക്കുമ്പോഴും ഇദ്ദേഹത്തിന് ഈ സന്തോഷമാണ് കാണേണ്ടത് നമ്മൾ. സച്ച് എ ജം. എന്തുകൊണ്ടാണ് മലയാള സിനിമയിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്, കൂട്ടായ്മയിൽ നിന്ന് സിനിമകൾ ഉണ്ടാകുന്നു എന്ന്? എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ 2020 വന്നു, ഇപ്പോൾ റൈറ്റേഴ്സ് അസോസിയേഷൻ്റെ സിനിമകൾ വരുന്നു, ഇനിയും സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അമ്മയിൽ നിന്നും അടുത്ത സിനിമകൾ വരുന്നു, മലയാളത്തിൽ മാത്രം എന്തുകൊണ്ടെങ്കിൽ മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇങ്ങനെ ഒരു ഇത് കണ്ടിട്ടില്ല, എന്തുകൊണ്ടായിരിക്കും മലയാളത്തിൽ മാത്രം സംഭവിക്കുന്നു? ടച്ച് വുഡ്, അത് ഞാൻ എപ്പോഴും അഭിമാനം കൊള്ളുന്ന ഒരു കാര്യമാണ്. കാര്യം ഞാനങ്ങനെ വേറെ ഇൻഡസ്ട്രിയിലൊന്നും പോയി വർക്ക് ചെയ്തിട്ടില്ല. വേറെ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ടെക്നീഷ്യൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും അങ്ങനെ സുഹൃത്തുക്കളൊന്നുമില്ല. പക്ഷേ ഉള്ള കുറച്ച് പേരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, അവർക്കെല്ലാവർക്കും നമ്മളോടുള്ളൊരു അസൂയ നമ്മുടെ ഈ കൂട്ടായ്മയാണ്. ഇപ്പം നമ്മൾ ഈ സ്റ്റേജ് പ്രോഗ്രാംസ് ചെയ്യുന്നതും, ഇപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഷോസ് ചെയ്യുന്ന അല്ലെങ്കിൽ അസോസിയേഷന് വേണ്ടിയിട്ട് ഷോസ് ചെയ്യുന്നതും, ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ CCL ഫസ്റ്റ് സീസൺ മാച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ലാലേട്ടൻ്റെ റൂമിൽ കൂടി, അതായത് ലാലേട്ടൻ്റെ റൂമിൽ ഞങ്ങളെല്ലാവരും വന്നു കളിയെപ്പറ്റി പറയുന്നു. ലാലേട്ടൻ്റെ സ്പെഷ്യൽ, ഞാൻ തീർച്ചയായിട്ടും സാറിന് വേണ്ടിയിട്ട് കുറേ ഭക്ഷണങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ അതെല്ലാം കഴിക്കാൻ ഞങ്ങൾ വിളിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ലാൽ സാറിൻ്റെ റൂമിലിരുന്ന് ഈ ഫുൾ ടീം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തമിഴിലൊരു ഒരു അത്യാവശ്യം സ്റ്റാർ വാല്യൂ ഉള്ളൊരു യുവ നടൻ അദ്ദേഹം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലാൽ സാറിൻ്റെ ട്രീറ്റാണ് ഇന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റണില്ല. കാര്യം അവിടെ ഒരു ഹൈറാർക്കി ഉണ്ട്, സൂപ്പർ സ്റ്റാർ ആണെങ്കിലും ഇപ്പം അവരുടെ കുറേ ആളുകൾ, അവർക്ക് ഇഷ്ടമുള്ള ആളുകൾ, അങ്ങനെ ഭയങ്കര ഒബ്വിയസ് ആയിട്ടുള്ളൊരു ഹൈറാർക്കി ഉണ്ടെന്നാണ് അവർ പറയുന്നത്, എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ ഒരു ഈ കൂട്ടായ്മ അല്ലെങ്കിൽ നമുക്ക് ഒരു റൂമിൽ എല്ലാവർക്കും ഇരിക്കാൻ പറ്റും, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നത് ഒരു വലിയ ബ്ലെസ്സിങ് ആണ്. ഇപ്പം ഞാൻ പൃഥ്വിരാജ് രാജേട്ടനോട് സംസാരിക്കുന്ന സമയത്ത് ഈ റൈറ്റേഴ്സ് യൂണിയന് വേണ്ടിയിട്ടൊരു പടം അദ്ദേഹം അഭിനയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പല ഇൻഡസ്ട്രിയിലും അതൊരു അത്ഭുതമായിട്ട് ആളുകൾ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കതൊരു അത്ഭുതമല്ല. ഇപ്പോൾ നമ്മുടെ ഇവൻറ്റിനിടയ്ക്ക് ആസിഫ് പറയണ്ടായി, ഞാൻ പ്രതിഫലമൊന്നും കുറച്ചില്ല, ഇതിൻ്റെ പ്രതിഫലമൊക്കെ ചോദിച്ചത് തന്നെ എനിക്ക് തന്നു എന്ന് പറയാം. പക്ഷേ ഏതെങ്കിലും ഒരു സിനിമ അല്ലെ ഏതെങ്കിലും ഒരു സ്ക്രിപ്റ്റ് വന്ന് അത്രയും അത് ചെയ്യണം എന്ന് പറയാം, അപ്പം പ്രതിഫലം നോക്കാതെ ചെയ്ത സിനിമകൾ കരിയറിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ഉണ്ടാവും തോന്നുന്നുണ്ടോ? പിന്നെ എപ്പോഴും സിനിമയല്ലേ നമുക്കിപ്പം, ഞാൻ വന്ന് ചെയ്യുന്ന ചില ക്യാരക്ടേഴ്സ് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഞാനങ്ങനെ ഒരു ഭയങ്കരമായിട്ട് പൈസയുടെ കാര്യം എന്നല്ല, ഒരു എനിക്ക് സെൻട്രൽ ക്യാരക്ടർ പോലും വേണമെന്ന് ഞാൻ വാശി പിടിക്കുന്ന ഒരാളല്ലേ, എനിക്ക് നല്ല സിനിമയുടെ ഭാഗമാവുക എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും പൈസ ഒരു പ്രശ്നമായിട്ട് അതുകൊണ്ട് ഞാനൊരു പടത്തിൽ നിന്ന് മാറിയിട്ടില്ല. പക്ഷേ എങ്കിലും ഞാൻ അർഹിക്കുന്ന ഒരു ശമ്പളം ഞാൻ ഡിമാൻഡ് ചെയ്യാറുണ്ട്. അത് ഒരുപാടല്ലാത്തത് കൊണ്ടായിരിക്കാൻ തരാറുണ്ട്. തീർച്ചയായിട്ടും കാപ്പയുടെ ഒരു നാൾ വഴികൾ നോക്കിക്കഴിഞ്ഞാൽ
ചെറിയ പ്രതിസന്ധികളെ കടന്നാണ്. ഇപ്പം ഒരു സംവിധാനം ആദ്യം മറ്റൊരാളായിരുന്നു, പിന്നെ ഹീറോയിൻ മറ്റൊരു ലീഡ് ആക്ട്രസ് ആയിരുന്നു. അപ്പം അവരൊക്കെ മാറി ഒന്ന് ചെറിയ പ്രതിസന്ധികൾ കഴിഞ്ഞ് വന്ന ഈ ഒരു നാളുവഴികളെ പറ്റി ഒന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇത്രയും പ്രതിസന്ധി കഴിഞ്ഞ് കാപ്പ തിയേറ്ററിലെത്തി ഹിറ്റായിരിക്കുകയാണ്. എനിക്ക് ഇപ്പം എൻ്റെ പേഴ്സണൽ, ഞാൻ ഈ സിനിമയിലേക്ക് വന്നതിൻ്റെ പേഴ്സണൽ റീസൺ വേണു സാറായിരുന്നു. അദ്ദേഹമാണ് ഈ പടം ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത്. അപ്പോൾ വേണു സാറായിട്ടുള്ള ഒരു മൂന്നോ നാലോ മീറ്റിങ്ങുകൾ കഴിഞ്ഞിരുന്നു, സ്ക്രിപ്റ്റിലുള്ള ഡിസ്കഷൻസ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു വേണു സാറിൻ്റെ കൂടെ ഒരു അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ ഒരു മുഴുനീള സിനിമ ചെയ്യാന്നുള്ളത്. ഞാൻ ആണും പെണ്ണും എന്ന് പറഞ്ഞതിൻ്റെ ഒരു ആന്തോളജി ചെയ്തതിൽ മാത്രമാണ് ഞാനും പാർവും കൂടെ അഭിനയിച്ച രാച്ചിയമ്മ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞതും സാറ് തന്നെ എന്നെ വിളിക്കുകയും ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ പക്ഷേ ഒരു സിനിമ സംഭവിക്കുമ്പോൾ എല്ലാവരും ഈക്വലി തൃപ്തരായിരിക്കണം, നിറഞ്ഞ മനസ്സോടെ നമുക്ക് സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അസോസിയേഷൻ്റെ തീരുമാനങ്ങളുണ്ട്, സാറിൻ്റെ പേഴ്സണൽ തീരുമാനങ്ങളുണ്ട്, സാർ അതിൽ നിന്ന് മാറി ഷായ് സാർ ഇതിലേക്ക് വരുമ്പോൾ അത് എനിക്ക് തോന്നുന്നത് വേണു സാർ കണ്ട പോലെ ഒരു സിനിമയല്ല, അത് വേറൊരു സിനിമയായിരിക്കാം. അത് സംഭവിക്കാത്തതുകൊണ്ട് നമുക്ക് അതിൽ കൃത്യമായൊരു മറുപടി പറയാൻ പറ്റില്ല. എങ്കിലും ഒരു ഞാൻ മനസ്സിൽ കണ്ടതിന് ഒരു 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 പടി പോലും താഴത്തേക്ക് പോകാതെയാണ് ഷായ് സാർ ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ജി ആർ ഇന്ദുകുമാർ അദ്ദേഹത്തിൻ്റെ നോവലാണ് നമ്മുടെ സിനിമയായിട്ട് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാവനയ്ക്കനുസരിച്ച് ഏത് ലെവൽ വരെയും എഴുതി കയറാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് വിഷ്വലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ വിഷ്വലിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. എഴുതി വെച്ച ഭാവനയെ അതേപോലെ തന്നെ പകർത്തിക്കൊള്ളാൻ അത്രയും പെട്ടെന്നില്ല ഒരു പക്ഷേ, അതിൻ്റെ ലിമിറ്റേഷൻസ് നമുക്ക് ഭാവ എഴുത്തുകാരൻ എങ്ങനെ വേണോ അത് ആലോചിച്ചെഴുതാം. അപ്പോൾ ഇതൊരു നോവൽ സിനിമയാക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു വെല്ലുവിളികളെ പറ്റി ഒരു കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു? എനിക്ക് നോവൽ ഞാൻ വായിച്ചിട്ടില്ല ഈ സിനിമയുടെ. ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് വേണു സാർ റീറൈറ്റ് ചെയ്ത് വന്ന, അല്ലെങ്കിൽ ഇന്ദുവേട്ടനും വേണുവേട്ടനും കൂടെ എഴുതിയ ഒരു വേർഷനിലാണ് ഞാൻ ഓക്കെ പറഞ്ഞത്. അപ്പോൾ അത് എനിക്ക് വളരെ പ്രസൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. തിരുവനന്തപുരത്ത് നടക്കുന്ന നമുക്കൊക്കെ റിലേറ്റബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരുപാട് കഥ, ഒരുപാട് ഇൻസിഡൻസ് ബേസ് ചെയ്തിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ഒരു ഒരു സൂപ്പർ നാച്ചുറലായിട്ട് അങ്ങനെ ഒരു ഭാവനയിൽ എഴുതിയ കാര്യം എന്നൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ തിരുവനന്തപുരത്ത് വരുന്ന ഈ സിനിമ ഷാജി സാറിന് ചെയ്യാൻ അറിയാം. ഇത് തിരുവനന്തപുരത്ത് എവിടെയാണ് ഈ ഷോട്ട് വെക്കേണ്ടത് എന്നുള്ളത് ഷാജി കൈലാസിന് നന്നായിട്ട് അറിയാം. അദ്ദേഹം ഒരു തിരുവനന്തപുരംകാരനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചില സിനിമകൾ സംഭവിക്കുമ്പോൾ ആ സിനിമയുടെ ഒരു വിധിയുണ്ട്. അപ്പോൾ അത് ചിലപ്പം ഇത് ഷായ് സാറ് ചെയ്യുമ്പോഴായിരിക്കും, അല്ലെ ഷായ് സാറിനായിരിക്കും ഇത് കുറേ കൂടെ അറിഞ്ഞ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടാവാം. നരസിംഹ സിനിമ എവിടെയാണ് ഫസ്റ്റ് തൊടുപുഴ പോയി കണ്ടത്? ശ്രീകൃഷ്ണ. ശ്രീകൃഷ്ണ ഇടിച്ചു കുത്തി കണ്ടോ ഓർക്കുന്നില്ലേ? ആ ഒരു എപ്പോഴെങ്കിലും ഇപ്പോൾ ഷാജി സാറിൻ്റെ ഒക്കെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് ഇപ്പോൾ ആദ്യമായിട്ട് സിനിമ ചെയ്യുമ്പോൾ സാറേ ഞാൻ സാറിൻ്റെ സിനിമ ഇന്ന ശ്രീകൃഷ്ണ ഇപ്പോൾ ഇന്ന ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടോ? കാരണം നമ്മൾ ഈ തിയേറ്റർ ടിക്കറ്റ് എടുക്കുക ശ്രീകൃഷ്ണ എനിക്കൊന്നും ഇപ്പോൾ ഇല്ല ആ തിയേറ്റർ. ഇല്ലില്ല പൊളിച്ചുകളഞ്ഞത്. ഞാൻ ഷാജി സാറിൻ്റെ അടുത്ത് എനിക്ക് പക്ഷെ അങ്ങനെ ഒരു റെസ്പെക്റ്റ് കൊണ്ടായിരിക്കാം എനിക്ക് ഞാൻ പോയി അങ്ങനെ സിനിമയുടെ കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ സംസാരിക്കുക. കാരണം ഷാജി സാർ എപ്പോഴും ഒരു ഭയങ്കര ജോവിയൽ, ഭയങ്കര ഫൺ, അങ്ങനൊരു മൂഡിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പം ഞാൻ സിനിമയുടെ അദ്ദേഹത്തിൻ്റെ സിനിമകളെ പറ്റി ഡിസ്കസ് ചെയ്യുക എനിക്കറിയില്ല. ചിലപ്പോൾ എല്ലാവരും ഇത് അവരോട് ചോദിക്കുന്നത് കൊണ്ട് ആയിരുന്നു. ഓക്കെ. അപർണ ബാലമുരളിയും ആസിഫും വളരെയധികം അടുത്ത സുഹൃത്തുക്കളാണെന്ന് ഇൻഡസ്ട്രി എല്ലാവർക്കും അറിയാം. അപ്പം നിങ്ങളുടെ ഒരു കോമ്പിനേഷൻ ഇപ്പോൾ സൺഡേ ഹോളിൻ്റെ വളരെ രസകരമായൊരു കോമ്പിനേഷനാണ്, പിന്നീട് വീണ്ടും വരികയാണ്. ആ ഒരു ഓഫ് സ്ക്രീൻ കെമിസ്ട്രിയും ഓൺ സ്ക്രീനും തമ്മിലുള്ള ആ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പവും ഞാനും ഈ സിനിമയിൽ എങ്ങനെയാണ് അധികം കോമ്പിനേഷൻസ് ഉള്ളതാണോ? ഇല്ല, എനിക്ക് വളരെ കുറച്ച് കോമ്പിനേഷൻസ് ഉള്ളൂ. പക്ഷെ ഉള്ളത് എനിക്ക് തോന്നുന്നത് രാജചേട്ടനേക്കാളും കൂടുതലുള്ളത് അപർണയായിട്ടാണ്. ഭയങ്കര എന്താ പറയുക, ഞാൻ സിനിമയിൽ വന്ന അപ്പു സിനിമയിൽ വന്ന സമയം മുതൽ എനിക്കറിയാം. അവളുടെ പാരൻസായിട്ടും നല്ല ക്ലോസാണ്, എൻ്റെ ഫാമിലിയായിട്ടും അപ്പും ഭയങ്കര ക്ലോസാണ്. അപ്പം അങ്ങനെ ഒരു ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് നമ്മുടെ ഇടയിൽ. പിന്നെ അഗൈൻ എടുത്ത് പറയേണ്ടത് എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയൊരു പുതിയ സുഹൃത്താണ് അന്നാബൻ. ഒരു സച്ച് എ വണ്ടർഫുൾ കോ ആക്ടർ. എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിരുന്നു. ഞാൻ എൻ്റെ പേരായിട്ട് അന്നെയാണ് അഭിനയിക്കുന്നത്. അപ്പം നമ്മൾ തമ്മിലുള്ള ഡിസ്കഷൻസും നമ്മൾ തമ്മിലുള്ള ഷോർട്സും ഒക്കെ ഭയങ്കര കംഫർട്ടബിളായിട്ടാണ് നമ്മൾ ചെയ്തത്. ഈവൻ എൻ്റെ വൈഫും ഒക്കെ ലൊക്കേഷനിൽ വരുന്ന സമയത്ത് നമ്മൾ ഒരുമിച്ച് മൂന്ന് പേരും കൂടെ പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോവുകയൊക്കെ ചെയ്യും. നമുക്ക് കുറേ ട്രിവാൻഡ്രത്തുള്ള ഫ്രണ്ട്സിനെ വിസിറ്റ് ചെയ്യാനൊക്കെ നമ്മൾ പോകും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഒരു എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ പെർഫോം ചെയ്യാൻ കുറേ കൂടെയൊക്കെ അങ്ങനെയുള്ള ഒരു റിലേഷൻ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആസിഫ് അലി ഇപ്പോൾ നേരത്തെ പറഞ്ഞൊരു ചോദ്യത്തിൻ്റെ അകത്ത് കണക്ട് ചെയ്ത് വെച്ചാൽ മറ്റു ഭാഷകളിൽ അത്ര ഫ്രണ്ട്സ് ഇല്ല, അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ തമിഴിൽ നിന്നൊക്കെ തെലുങ്കിൽ നിന്നൊക്കെ ഓഫറുകൾ സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടാവില്ല, എന്തുകൊണ്ടാണ് അതിൽ കമ്മിറ്റ് ചെയ്യാത്തത്?
എനിക്ക് തോന്നുന്നത് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കഥകൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് മലയാളത്തിൽ തന്നെയാണ്. എനിക്ക് വന്നത് ഒരുപാട് സിനിമകളൊന്നും വന്നിട്ടില്ല, പക്ഷെ വന്നതിനേക്കാളൊക്കെ മികച്ച സിനിമകൾ മലയാളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിൽ എനിക്കറിയാവുന്ന ഒരു ഭാഷ സംസാരിച്ച് അഭിനയിക്കാനുള്ള തന്നെയായിരിക്കും എൻ്റെ ഫസ്റ്റ് ചോയ്സ്. അൺലെസ് എൻ്റെ ബിസിനസ് അല്ലെങ്കിൽ എൻ്റെ മാർക്കറ്റ് വലുതാക്കുക എന്ന് പറഞ്ഞൊരു ഉദ്ദേശം ഇല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും മലയാളത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ മഹാവീരയുടെ സിനിമ ഇറങ്ങിയ സമയത്ത് പലയിടത്തും കോപ്പി പേസ്റ്റ് ചെയ്തൊരു കമൻ്റായിരുന്നു, നിവിനും ആസിഫും മെറിറ്റിൽ വന്ന രണ്ട് നടന്മാരാണ് എന്നൊക്കെ കണ്ടിരുന്നു. അതിനെപ്പറ്റി അഭിപ്രായം എന്തായിരുന്നു? അത് എന്താ അഭിപ്രായം പറയാൻ, അത് അതും വേറൊരു സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്ന വേറെ ആർക്കെങ്കിലും ഒക്കെ മോട്ടിവേഷൻ ആവണമെന്ന് മാത്രമുള്ളൂ, അല്ലാതെ അതൊരു ക്രെഡിറ്റ് ആയിട്ട് ഞാൻ എടുക്കുന്നില്ല. അതൊരു ഭാഗ്യമാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എന്നേക്കാൾ ടാലൻ്റ് ഉള്ള, എന്നേക്കാൾ കാണാൻ കൊള്ളാവുന്ന ഒരുപാട് പേര് ഒരു ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ ഒരുപാട് പേരെ കാണുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഓവർകം ചെയ്ത് ഞാൻ ഈ പൊസിഷനിൽ നിൽക്കുമ്പോൾ അത് സിനിമയിൽ വന്നത് എങ്ങനെയാണെന്നുള്ളതല്ല, നിലനിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നന്നാക്കേണ്ടത്. അപ്പോൾ അതിന് എനിക്ക് എൻ്റെ 100% ഞാൻ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രൊസീജിയർ എന്തായിരിക്കും? ഒരു പക്ഷേ ഇപ്പോൾ ഈയൊരു കാപ്പ വന്നത് കാപ്പയിൽ എന്താണ് എക്സൈറ്റ് ചെയ്യിച്ച ഒരു ഘടകം എന്താണ് ശരിക്കും? ഇതിലേക്ക് ഓരോ ഓഫർ വരുന്നത് എങ്ങനെയാണ്? സാറാണ് വിളിക്കുന്നത്, എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തരുന്നതും സാറാണ്. കാപ്പയിലേക്ക് എക്സൈറ്റ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ആനന്ദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ അങ്ങനെ ഭയങ്കര ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു ക്യാരക്ടറോ അങ്ങനെയൊന്നും അല്ല. അതൊരു നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഈ ക്യാരക്ടറിനെ ഈ സിനിമയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു രീതിയുണ്ട്, അതാണ് ഈ കഥയുടെ ഭംഗി. ഒന്നും അറിയാതെ ഒരു ടൗണിൽ വന്ന് വരുന്ന ഒരു കപ്പിള്, അവർ അനുഭവിക്കുന്ന, അവർ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു സ്വന്തം ഭാര്യയുടെ ഇടയിൽ നിന്നുണ്ടായിരുന്ന ഒരു ഭർത്താവ് മനസ്സിലാക്കാത്ത കുറേ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്ന ഒരു ട്രാക്കുണ്ട്. അത് രണ്ടും ഇപ്പം ഈ ട്രെയിലറും ടീസറും കണ്ട ആളുകൾക്ക് മനസ്സിലാവും. ഇപ്പം രാജേട്ടൻ ചെയ്യുന്ന ക്യാരക്ടറിന് ഒരു അമാനുഷികത്വം ഫീൽ ചെയ്യുന്ന രീതിയിലും എൻ്റെ ക്യാരക്ടർ വളരെ നിഷ്കളങ്കനായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു എൻകൗണ്ടറാണ് ഈ സിനിമയിൽ വരുന്നത്. ഇന്ന് രാവിലെ എൻ്റെ പ്രൊഡ്യൂസേഴ്സിൽ ഡർവൻ ചേട്ടൻ്റെ ബ്രദറായിട്ട് ഡോളിൻ ചേട്ടനായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ആസിഫിൻ്റെ കോസ്റ്റ്യൂം സ്റ്റൈൽ പിടിച്ചാലെന്നാലേ കുറച്ച് ലൂസായിട്ടുള്ള ബനിയൻ ലൂസ് ഈ ഒരു കോസ്റ്റ്യൂം സ്റ്റൈൽ. ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ആസിഫിനെ പലപ്പോഴും കാണുമ്പോൾ ഈ ഒരു പാറ്റേണാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ഉണ്ടോ? എന്താണ് ഈ ഒരു ടൈപ്പിലേക്ക് മാറാൻ റീസൺ? ഫങ്ഷൻസിലൊക്കെ പലപ്പോഴായിട്ട് ആസിഫിന് ഇങ്ങനെ ഒരു പാറ്റേൺ പിടിക്കുന്നത്, കുറച്ച് ലൂസായിട്ടുള്ള ബനിയൻ ലൂസായിട്ടുള്ള ജീൻസ്. എനിക്ക് സ്ട്രീറ്റ് വെയറാണ് കുറെ കൂടെ താല്പര്യം. അപ്പം ആ ഒരു സ്റ്റൈലാണ് എപ്പോഴും ചെയ്യുക. പിന്നെ ഇപ്പം എൻ്റെ ഇപ്പം സമയക്കാണ്, ഇപ്പം എനിക്കിപ്പോൾ പോയി ഷോപ്പ് ചെയ്യാൻ പേഴ്സണലി സമയം കിട്ടാറില്ല. അപ്പോൾ എൻ്റെ ടേസ്റ്റ് എന്താണെന്ന് സമയക്ക് നന്നായിട്ട് അറിയാം. അപ്പം ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ അവളിങ്ങനെ നല്ലത് കാണുമ്പോൾ റെഫറൻസസ് അയച്ചു തരും, എനിക്ക് ഇഷ്ടപ്പെട്ടാണ് മേടിച്ച് വെക്കാൻ പറയാം. അപ്പം അങ്ങനെ മേടിച്ച് വെക്കാം, പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഇടുക. ശരിക്കും ഇപ്പോൾ ഈ ഇവൻ്റിൽ പറഞ്ഞൊരു കാര്യമാണ്, ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നതിന് ഒരാഴ്ച മുൻപാണ് ഇതിന് ഡയറക്ടർ പുതിയൊരു ആളെ ഷാജി സാറ് വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പം ഒരു നടനെന്നുള്ള രീതി, ഷാജി സാർ ഒരു ലെജൻഡറി ഡയറക്ടറാണ്, അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു നടനെന്നുള്ള രീതിയിൽ പെട്ടെന്നൊരു കൺഫ്യൂഷൻ വരില്ല. ഒരാഴ്ച മുൻപ് സിനിമ തുടങ്ങിയതിന് പുതിയൊരു ഡയറക്ടറും ജോയിൻ ചെയ്യുന്നു, എങ്ങനെയായിരിക്കാം അദ്ദേഹം, അദ്ദേഹം ലെജൻഡ് സിനിമ ചെയ്തിട്ടുള്ളതാണ്, എങ്ങനെയായിരിക്കാം അദ്ദേഹം ഒക്കെ തിരക്കഥയെ ഉൾക്കൊള്ളുക, അങ്ങനെ ഒരു കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. അത് ഒരുപക്ഷെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ആരോടെങ്കിലും? ആ തീർച്ചയായിട്ടും. ഞാൻ ഒരാഴ്ചയല്ല, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 2-3 ആഴ്ചയോളം സമയം കിട്ടിയിരുന്നു ഇതിന്. പക്ഷേ ആ ചേഞ്ച് പെട്ടെന്ന് വരുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് പോയത്, അത് അതിലേക്ക് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു സമയമൊക്കെ എനിക്ക് വേണ്ടി വന്നു. ഞാൻ അതിനുശേഷം ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഇന്ദുചേട്ടനായിട്ടിരുന്നു, അതിന് കഴിഞ്ഞ് ഞാൻ എൻ്റെ കൺസേൺ എന്താണെന്നുള്ളത് എല്ലാവരോടും പറഞ്ഞു. ഞാൻ ഷായി സാറുമായിട്ടിരുന്ന് ഷായി സാറായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞാൻ കൺവിൻസ്ഡ് ആയത് ഞാൻ ഈ സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഓക്കെ, തീർച്ചയായിട്ടും സിനിമ വിജയിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണത്തെ ക്രിസ്മസിൻ്റെ പ്ലാനുകൾ എന്തൊക്കെയാണ്? സിനിമ ഹിറ്റാണ്, അതല്ലാതുള്ള പ്ലാൻസ് എന്തൊക്കെയാണ്? ക്രിസ്മസ് ഇപ്പം നമ്മൾ 1 December 1 തന്നെ വീട്ടിൽ ക്രിസ്മസ് ഡെക്കറേറ്റ് ചെയ്തു. അതിൻ്റെ ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. എല്ലാവരും എൻ്റെ കൂടെയുള്ള എല്ലാവരും, അർജുൻ, അശോകൻ, ഗണപതി, ബാലു, അവരുടെ ഫാമിലി, അപ്പം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ആയിരുന്നു എൻ്റെ വീട്ടിൽ ട്രീ വെച്ചതും ലൈറ്റ് സ്റ്റാർ ഇട്ടതും ഒക്കെ അങ്ങനെ തുടങ്ങി. പിന്നെ ഞാൻ ഷൂട്ടിലായിരുന്നു, ഞാൻ കാസർഗോൾഡ് എന്ന് പറഞ്ഞൊരു സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കുറച്ച് വലിയ സിനിമയാണ്, കുറച്ച് ഹെക്ടിക് ഷൂട്ടാണ്. എനിക്കൊരു 15 ദിവസത്തോളം കണ്ടിന്യൂസ് നൈറ്റ് ഷൂട്ടായിരുന്നു. അപ്പം രാത്രി മുഴുവൻ, വൈകുന്നേരം 6 മണി മുതൽ രാവിലെ 6 മണി വരെ ഷൂട്ടും, രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ഉറക്കുവാണ്. അപ്പോൾ ഇത് മൊത്തം അപ്സൈഡ് ഡൗൺ ആയി കിടക്കുവാണ്.
പിന്നെ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുന്നത്തെ കോവിഡിൻ്റെ നടന്നില്ല, അല്ലെങ്കിൽ ഞാൻ 25th കഴിയുമ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യും അങ്ങോട്ടെങ്കിലും, ന്യൂ ഇയർ വേറെ എവിടെയെങ്കിലും എന്നുള്ളതായിരുന്നു എപ്പോഴും. ഇത്തവണ ഇന്ന് പോകാൻ പോകുന്നത് എങ്ങോട്ടാണ്? ഇപ്പൊ കാഞ്ഞങ്ങാടാണ് പോകാൻ പോകുന്നത്. ഈ ന്യൂ ഇയറിന് എനിക്ക് ശേഷം പോകാൻ പോകുന്നത് യൂറോപ്പ് പോകണം എന്നാണ് ആഗ്രഹം. പക്ഷേ ഈ പറഞ്ഞാലും ഈ സിനിമയുടെ ഷൂട്ടിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരു സിനിമയും നമ്മൾ പറഞ്ഞ സമയത്ത് തുടങ്ങുകയും തീരെയില്ല. അപ്പം നമ്മളൊരു പേഴ്സണൽ സ്പേസിന് അവിടെ പേഴ്സണൽ കാര്യങ്ങൾ സ്പേസ് കുറവാണ്. അപ്പം കാര്യം നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പൈസ ഇൻവോൾവ് ആവുന്നുണ്ട്. അപ്പം ചില സമയത്ത് അത് നമുക്ക് ചില അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം ഒന്ന് സംഭവിച്ചില്ലെങ്കിൽ ഒരു യൂറോ ട്രിപ്പാണ് പ്ലാനിലുള്ളത്. തീർച്ചയായിട്ടും മലയാള സിനിമ അത്ഭുതങ്ങൾ സൃഷ്ടിക്കട്ടെ. ആസിഫ് അലി തുടർന്നെല്ലാം പൊന്നാവട്ടെ. ഓൾ ദ വെരി ബെസ്റ്റ്. ഹാപ്പി ക്രിസ്മസ്. താങ്ക് യു മാം. താങ്ക് യു സോ മച്ച്.